കേഞ്ചലോറ മീഡിയ സിറ്റിയുടെ ലൈവ് സ്റ്റുഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വർഷത്തെ ഉപജില്ലാ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ വളയഞ്ചേരങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് നമ്മളോടൊപ്പം ഉള്ളത്. അവരെ ഇതിനുവേണ്ടി പ്രാപ്തരാക്കിയ അധ്യാപകർ നമ്മളോടൊപ്പം ഉണ്ട്. ഈ വർഷം കുറേ പുതിയ വിഭവങ്ങളുമായിട്ടാണ് വളയഞ്ചേരങ്ങര സ്കൂൾ ഇന്ന് പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവരുടെ ആദ്യ മത്സരം ദേശഭക്തി ഗാനം ഇത് കഴിഞ്ഞിരിക്കുന്നു. ദേശഭക്തി ഗാനത്തിനെത്തിയ എല്ലാ പ്രിയ ഗായകരും ആണ് നമ്മളോടൊപ്പം ഇവിടെ ഉള്ളത്. ഇവരുടെ വിശേഷങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. ഒരുപാട് നാളത്തെ പരിശ്രമ ഫലമായിട്ടാണ് ഈ ഒരു ഗ്രൂപ്പ് ഇന്ന് ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നത്. മകൻ്റെ പേരെന്താണ്? അദ്വൈത സ്നായ. അദ്വൈത, നിങ്ങളുടെ ഈ ഒരു ടീം എത്ര നാളത്തെ പ്രാക്ടീസിന് ശേഷമാണ് ഈ കലോത്സവത്തിൽ ഒന്ന് പങ്കെടുക്കുന്നത്? ഒരു മാസം പ്രാക്ടീസിന് ശേഷമാണ് ഇന്ന് ഇവിടെ എത്തിയത്. ആദ്യമൊക്കെ ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് കയറി കഴിഞ്ഞപ്പോൾ അത് മാറി. ഇപ്പം ടീം മെമ്പേഴ്സിനും ധൈര്യം ഉള്ളതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് പാടാൻ പറ്റി. ഈ ദേശഭക്തി ഗാനം നിങ്ങളെ പഠിപ്പിച്ച സ്കൂളിൽ നിന്ന് തന്നെയാണോ അതോ നിങ്ങൾ പുറത്തെ ഏതെങ്കിലും അധ്യാപകരുടെ അടുത്ത് നിന്ന് ട്രെയിനിങ് കിട്ടിയിട്ടായിരുന്നോ? അല്ല, ഞങ്ങൾ സ്കൂളിലെ മ്യൂസിക് സാറായ ബാബുരാജ് സാറാണ് ഞങ്ങളെ ഫുള്ള് ലീഡ് ചെയ്ത് ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചത്. യു പി സ്കൂളിലുണ്ടായിരുന്ന കലോത്സവത്തിലും അദ്വൈത് പങ്കെടുത്തിരുന്നോ? ആദ്യം ഞാൻ പങ്കെടുത്തത് എന്താ കഥാപ്രസംഗത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ഈ കോവിഡും മറ്റ് വന്നതിന് ശേഷം ഇപ്പം ആദ്യമായിട്ട് ദേശഭക്തി ഗാനത്തിനാണ് വന്നത്. ഓക്കെ, ഈ ഗ്രൂപ്പിനെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അദ്വൈത് ഒന്ന് പരിചയപ്പെടുത്താവോ? ആദ്യം നിൽക്കുന്നത് നന്ദന റെജിയാണ്, കഴിഞ്ഞ് ഗസിയ, ഗൗരി, ബെൻസിയ, ഐശ്വര്യ, നന്ദന, ബിനീഷ്. അപ്പോൾ ഈ വിദ്യാർത്ഥികളെ ഇതിനുവേണ്ടി പാകത വരുത്തിയത് ഇവരുടെ പ്രിയപ്പെട്ട അധ്യാപകരാണ്, അധ്യാപകൻ ബാബുരാജ് സാറ് നമ്മളോടൊപ്പം ഉണ്ട്. സാർ, എത്ര നാളത്തെ പ്രയത്നമുണ്ട്? കാരണം ഒരു കോവിഡിൻ്റെ സമയത്തൊക്കെ എന്ന് പറയുന്നത് കുട്ടികളെ ഒന്നും കിട്ടാതിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവരെ ഈ ഒരു ലെവലിലേക്ക് പാകപ്പെടുത്തണമെങ്കിൽ പണ്ട് വളരെ എളുപ്പമായിരുന്നു. എല്ലാ വർഷവും മത്സരങ്ങൾ നടക്കും, എല്ലാ വർഷവും ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികളുണ്ടാവും. പക്ഷേ ഇത്തവണ വരുമ്പോൾ കുറേ കുട്ടികൾ കുറച്ച് നാളത്തേക്ക് ഇവർക്ക് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എത്ര എഫേർട്ട് എടുക്കേണ്ടി വന്നു ഈ ഒരു കലോത്സവത്തിന് വേണ്ടി കുട്ടികളെ? ശരിക്കും കോവിഡ് ഇവരെ ശരിക്കും ഒരു ബാധിച്ചിട്ടുണ്ട്. കാരണം കുട്ടികളൊക്കെ ഒരു പ്രാക്ടീസൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. ഇവരെല്ലാവരും കോവിഡിന് മുൻപ് ഏകദേശം ഒരു 6-ാം ക്ലാസ് ഉണ്ടായിരുന്ന കുട്ടികൾ, 6-ാം ക്ലാസ് 7-ാം ക്ലാസ് ആയിരുന്ന സമയത്താണ് കുട്ടികളുണ്ടായിരുന്നത്. അന്ന് സംഘഗാനത്തിൽ ഉള്ള കുട്ടികളുമുണ്ട്, ഇല്ലാത്ത കുട്ടികളുമുണ്ട്, ആദ്യമായിട്ട് പാടുന്ന കുട്ടികളുമുണ്ട്. ഇവരെ ഞങ്ങൾ സ്കൂൾ കലോത്സവം കഴിഞ്ഞപ്പോൾ തന്നെ പ്രാക്ടീസ് തുടങ്ങി. ഏകദേശം ഇന്ന് തന്നെ ഏകദേശം 7-ഓളം ഗ്രൂപ്പ് തന്നെ ഇവർക്ക് ഫുള്ളായിട്ടുണ്ട്. അതിൽ സംസ്കൃതത്തിലും മലയാള വിഭാഗത്തിലുമായിട്ട് ഏകദേശം 7 ഗ്രൂപ്പ് UPHS കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യത്തെയാണ് ഇപ്പോൾ ദേശഭക്തി ഗാനം മലയാള വിഭാഗത്തിൽ വന്നിരിക്കുന്നത്. ഇനി ഇവർക്ക് തന്നെ ഇപ്പോൾ തന്നെ സംസ്കൃതത്തിൻ്റെ സംഘഗാനമുണ്ട്, പിന്നെ UP കുട്ടികൾക്ക് മലയാളത്തിൻ്റെ സംഘഗാനത്തിലും പങ്കെടുക്കേണ്ടതുണ്ട്. എല്ലാവരും വീടിന് അടുത്ത് തന്നെയുള്ള സ്കൂളുകളിലാണ്, അതായത് സ്കൂളിന് അടുത്ത് തന്നെയാണ് ഇവരുടെ എല്ലാം വീട്. അതുകാരണം കൂടുതലും വൈകുന്നേരവും രാവിലെയൊക്കെ ആയിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. ഇപ്പോൾ ഈ യൂത്ത് ഫെസ്റ്റിനോട് ചേർന്ന സമയത്ത് ക്ലാസ്സിൽ നിന്നും കുറച്ച് ക്ലാസ്സുകൾ ഒഴിവാക്കി ആണ് അവർ ഇപ്പോൾ കൂടുതലും വന്നത്. അതല്ലാതെ പറ്റില്ല. പിന്നെ മൈക്ക് പ്രാക്ടീസും ചെയ്യിപ്പിച്ച് ഏകദേശം സ്റ്റേജിൽ ഏത് രീതിയിൽ നിൽക്കണം എന്നെല്ലാം പഠിപ്പിച്ചാണ് ഇവർ വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തു, ഞാൻ പാട്ട് കേട്ടു, നന്നായിട്ട് ചെയ്തു. അതിനെല്ലാവർക്കും ഒരു എൻ്റെ ഒരു താങ്ക്സ് കൂടെ കൊടുക്കുകയാണ്. ഏകദേശം ഈ ഒരു കലോത്സവത്തിലേക്ക് ഈ കുട്ടികളെ എത്തിക്കുമ്പോൾ ഒരു മത്സരമല്ല, ഹൈസ്കൂള്, UP സ്കൂള്, ഹയർ സെക്കൻഡറി സ്കൂള്, ഇതിൻ്റെ സംഘഗാനമുണ്ട്, സംസ്കൃതോത്സവത്തിൻ്റെ സംഘഗാനങ്ങളുണ്ട്, അതുപോലെ തന്നെ മറ്റ് സംഗീത മത്സരങ്ങളിലും കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഇത് ഇത്രയേറെ കുട്ടികളെ ഒരു കലോത്സവത്തിന് വേണ്ടിയിട്ട് ഒരുക്കുമ്പോൾ താങ്കൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടുകൾ ഏതൊക്കെയാണ്? അല്ല, എനിക്ക് കൂടുതലും ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ടികളെ അവൈലബിൾ ആവുന്നുണ്ട്. ഞങ്ങളുടെ സ്കൂളിലെ ഒരു പ്രത്യേകത, നമുക്ക് കുട്ടികൾ കൂടുതലും അവൈലബിൾ ആവും, രക്ഷകർത്താക്കളെ അതിനെ വെച്ച് സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഒരു ദിവസം തന്നെ ഏകദേശം ഒരു 11-12 വേദികളിൽ വരുമ്പോൾ എങ്ങനെയെങ്കിലും കുറച്ചൊക്കെ ക്ലാഷുകളും കുട്ടികൾക്ക് അതിൻ്റെതായ ടെൻഷനും ഉണ്ടാവും. അത് ഞങ്ങൾക്കും ടെൻഷൻ കൂട്ടും. കാരണം ഇവർ ഇനി ഡാൻസിലുള്ള കുട്ടികളുണ്ട്, മറ്റ് വേദിയിൽ ചെയ്യേണ്ട കുട്ടികളുണ്ട്. അപ്പോൾ ഒരേ സമയത്ത് തന്നെ അങ്ങനെ വരുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടെങ്കിലും കുട്ടികൾ അതിൻ്റെ കൂടെ തന്നെ നിന്ന് സപ്പോർട്ട് ചെയ്ത് നമുക്ക് ചെയ്യണം. അവരവരുടെ ഒരു പ്രായത്തിൽ നിൽക്കുന്ന സമയമല്ലേ, അപ്പോൾ അവർക്ക് കൂടുതൽ ടെൻഷൻ കൊടുക്കാതെ വേണം നമുക്ക് ചെയ്യാൻ.
പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാത്ത എല്ലാ അവർ ശരിക്കും എല്ലാ പരിപാടികൾക്കും ഞങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടാറുണ്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. പാട്രിയോട്ടിക് സോങ്ങിന്റെ ടീമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. താങ്ക് യു, താങ്ക് യു ഓൾ. കലോത്സവത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് മീഡിയ സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് ഓഫ് അപ്രീസിയേഷൻ ആണ്. വളരെ മികച്ച രീതിയിൽ ഏകദേശം ഒരു മാസത്തോളം എടുത്ത കഠിനമായ പ്രയത്നത്തിന് ഒടുവിലാണ് ഈ വിദ്യാർത്ഥികളെല്ലാം ഈ കലോത്സവ വേദിയിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ഈ വിദ്യാർത്ഥികളുടെ ഈ പാട്രിയോട്ടിക് സോങ്ങിൻ്റെ കുറച്ച് വരികളെങ്കിലും കേൾക്കാതെ പോവുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ലൈവായിട്ട് വീട്ടിലിരുന്ന് കേൾക്കുന്ന നമ്മുടെ എല്ലാവർക്കും ഇവിടെ എത്തിച്ചേർന്ന് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പോൾ ഈ കലോത്സവ വേദികൾ നമ്മളോടൊപ്പം എത്തിച്ചേരാതെ വീട്ടിലിരുന്ന് കലോത്സവത്തെ ലൈവായി കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഒരു വളരെ കുറച്ച് ലൈൻ മാത്രം ഒന്ന് മൂളാവും. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്നു കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഭാരതം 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 ഭാരതം. എന്നും നമ്മുടെ ദേശീയതയെ മനസ്സിലൂട്ടി ഉറപ്പിക്കാൻ സഹായിക്കുന്നതാണ് ഓരോ ദേശഭക്തി ഗാനങ്ങളും. ഈ ദേശഭക്തി ഗാനം നിങ്ങൾക്ക് ഉയർന്ന വിജയം നൽകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മീഡിയ സിറ്റിയുടെ ലൈവ് സ്റ്റുഡിയോയിലെത്തി എത്തിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും നന്ദി പറഞ്ഞുകൊണ്ടും വിജയാശംസകൾ നേർന്നുകൊണ്ടും നമുക്ക് മറ്റൊരു ടീമുമായി നമുക്ക് വീണ്ടും കാണാം.